ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീ വിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തി നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമകൃതം ദേവം അവധൂത ശിരോമണി നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ ശ്രീ പ്രഭുപാദ് കി ജയ ഗുരുമരാജ് കി ജയ നിതായ ഗൗരപ്രമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന നിഷ്ഠാരകമദ്ഭാഗ്യാമദാനന്ദ നമോസ്തുതേ ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 20-ാം അധ്യായം ശ്ലോകം 1 20-ാം അധ്യായത്തിന്റെ സമ്മറി നമുക്ക് നോക്കാം. മാതാജി സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, 20-ാമത്തെ അധ്യായം പ്രപഞ്ചഘടനയുടെ പഠനം. അപ്പൊ വേറെയും ദ്വീപുകളെ കുറിച്ചിട്ടൊക്കെയാണ് ഇതിൽ വിവരിക്കുന്നത്. നമ്മള് വസിക്കുന്ന ദ്വീപ് അല്ലെ, ജംബുദ്വീപ്, സപ്തദ്വീപുകൾ ഉള്ളതില് ജംബുദ്വീപ് അല്ലെ, അതിൽ തന്നെ 9 ഖണ്ഡങ്ങൾ പറഞ്ഞു, 9 ലോകങ്ങൾ. അതിൽ ഭാരതവർഷത്തിൽ നമ്മൾ ജീവിക്കുന്ന അല്ലെ, മറ്റുള്ള ഓരോ വർഷങ്ങളിലും അതിലുള്ള ഭക്തന്മാരെ കുറിച്ചും അതിലുള്ള ഭഗവാന്റെ രൂപത്തെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലെ. ഹയഗ്രീവമൂർത്തിയെ ആരാധിക്കുന്നു, അതുപോലെ ഹരിവർഷത്തില് നരസിംഹദേവനെ, പ്രഹ്ലാദ് മഹാരാജ്, അങ്ങനെ ഓരോരോ ഡിവോട്ടീസിനെയും ഭഗവാന്റെ രൂപത്തെ കുറിച്ച് പറഞ്ഞു. ഇനിയിപ്പോ വേറെ ദ്വീപുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ജംബുദ്വീപ് പോലെ വേറെയും ദ്വീപുകളുണ്ട്, അതിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നു. ഈ അധ്യായത്തിൽ പ്ലക്ഷദ്വീപ് മുതലുള്ള വിവിധ ദ്വീപുകളുടെയും അവയ്ക്ക് ചുറ്റിലുമുള്ള സമുദ്രങ്ങളുടെയും വർണ്ണനയാണ്. ലോകാലോകം എന്നറിയപ്പെടുന്ന പർവ്വതത്തിന്റെ അളവുകളുടെയും അധസ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെയും വർണ്ണനയും ഇവിടെ കൊടുത്തിരിക്കുന്നു. ജംബുദ്വീപിന്റെ 2 ഇരട്ടി വിസ്തൃതിയുള്ള ഈ പ്ലക്ഷദ്വീപ് ഒരു ക്ഷാരസമുദ്രത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ദേവത മഹാരാജാവിന്റെ പുത്രന്മാരിൽ ഒരാളായ ഇഡ്മജിഹ്വനാണ് ഈ ദ്വീപിന്റെ യജമാനൻ. ഓരോന്നിലും ഓരോ പർവ്വതവും വൻ നദിയുമുള്ള 7 മേഖലകളായി ഈ ദ്വീപിനെ വിഭജിച്ചിരിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്, നമ്മൾ പറഞ്ഞിട്ടുള്ള നമ്മൾ വസിക്കുന്ന ഈ ജംബുദ്വീപിനേക്കാളും 2 ഇരട്ടി വിസ്തൃതിയുള്ളതാണ്. അപ്പൊ ഓരോ ദ്വീപുകളും ഇതിലും വലുതായിട്ടുള്ളതാണ്. ഏറ്റവും ചെറിയ ദ്വീപാണ് നമ്മൾ വസിക്കുന്നത് ഭാരതവർഷമുള്ള ജംബുദ്വീപ്. നേരത്തെ നമ്മൾ തുടക്കത്തിൽ പഠിക്കുകയുണ്ടായി, പ്രിയവ്രത മഹാരാജാവിന്റെ ഓരോ പുത്രന്മാർക്കും ഓരോ ദ്വീപുകൾ നൽകിയിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഇതില് പ്രിയവ്രതൻ മഹാരാജാവിന്റെ പുത്രനായിട്ടുള്ള ഇത്മജിഹ്വനാണ് ഈ ദ്വീപിന്റെ യജമാനൻ. പിന്നീട് രണ്ടാമതായിട്ട് ശാൽമലി ദ്വീപ് എന്നാണ് രണ്ടാമത്തെ ദ്വീപിന്റെ പേര്. പ്ലക്ഷദ്വീപിന്റെ 2 ഇരട്ടിയുള്ള 32 ലക്ഷം മൈൽ വിസ്തൃതിയുള്ള ഈ ദ്വീപ് ഒരു മധ്യസമുദ്രത്താൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു. പ്രിയവ്രത മഹാരാജാവിന്റെ പുത്രന്മാരിൽ ഒരുവനായ യജ്ഞബാഹുവാണ് ഈ ദ്വീപിന്റെ ഉടമ. പ്ലാക്ഷദ്വീപിനെ പോലെ തന്നെ ഈ ദ്വീപിനെയും ഓരോന്നിനെയും ഓരോ പർവ്വതവും വളരെ വലിയൊരു നദിയുമുള്ള 7 മേഖലകളാക്കി വിഭജിച്ചിരിക്കുന്നു. ഈ ദ്വീപവാസികൾ പരമദൈവതപുരുഷനായ ഭഗവാനെ അദ്ദേഹത്തിന്റെ ചന്ദ്രാത്മ രൂപത്തിൽ ആരാധിക്കും. രണ്ടാമത്തെ ദ്വീപിന്റെ പേര് ശാൽമലി ദ്വീപ്. എന്താ പറയുന്നത്, ഇത് നേരത്തെ പറഞ്ഞിട്ടുള്ള പ്ലക്ഷദ്വീപിനേക്കാളും 2 ഇരട്ടി. നേരത്തെ പറഞ്ഞ ജംബുദ്വീപ് ജംബുദ്വീപിനേക്കാളും 2 ഇരട്ടി പ്ലക്ഷദ്വീപിനേക്കാളും 2 ഇരട്ടിയാണ് ശാൽമലി ദ്വീപ് എന്ന് പറയുന്നത്. ഇതിനെ ഒരു മധ്യസമുദ്രത്താൽ വലയം ചെയ്യുന്നത്. നമ്മുടേത് ഉപ്പ് വെള്ളത്താലുള്ള സമുദ്രമാണ് ചുറ്റപ്പെട്ടിരുന്നത് അല്ലെ. ഇവിടെ മധ്യത്താൽ ചുറ്റപ്പെട്ടിട്ടുള്ളതാണെന്ന് പറഞ്ഞു. അതിന്റെ ഉടമയായിട്ടുള്ളത് യജ്ഞബാഹുവാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇതില് 7 പ്രധാനപ്പെട്ട 7 പർവ്വതങ്ങളും 7 നദികളും, നേരത്തെ പറഞ്ഞ പ്ലക്ഷദ്വീപിലും അതുപോലെ തന്നെ 7 പർവ്വതങ്ങളും 7 നദികളും ഉണ്ട്. ശുദ്ധമായ വെണ്ണ നിറഞ്ഞ സമുദ്രത്താൽ ചുറ്റപ്പെട്ടതും
7 മേഖലകളായി വിഭജിക്കപ്പെട്ടതുമായ കുശദ്വീപാണ് മൂന്നാമത്തെ ദ്വീപ്. പ്രിയവ്രത മഹാരാജാവിന്റെ മറ്റൊരു പുത്രനായ ഹിരണ്യരേതൻ യജമാനായി ഈ ദ്വീപവാസികൾ പരമദൈവത്വ പുരുഷനായ ഭഗവാനെ അഗ്നിദേവന്റെ രൂപത്തിൽ ഉപാസിക്കുന്നു. ഈ ദ്വീപിന്റെ വിസ്തീർണം 64 ലക്ഷം മൈലുകൾ, അഥവാ മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ശാൽമലി ദ്വീപിന്റെ 2 മടങ്ങാണ്. 4-ാമത്തെ ദ്വീപായ ക്രൗഞ്ച ദ്വീപ് ഒരു പാൽക്കടലിനാൽ വലയം ചെയ്യപ്പെട്ടതും 1,28,00,000 മൈൽ വിസ്തൃതിയുള്ളതുമായി മറ്റു ദ്വീപുകളെ പോലെ ഓരോന്നിലും ഓരോ പർവ്വതവും വലിയൊരു നദിയുമുള്ള 7 മേഖലകളായി വിഭജിക്കപ്പെട്ടതാണ്. പ്രിയവ്രത മഹാരാജാവിന്റെ മറ്റൊരു പുത്രനായ ഘൃതപൃഷ്ഠനാണ് ഈ ദ്വീപിന്റെ ഉടമ. അപ്പോ നേരത്തെ ഓരോരോ ദ്വീപുകൾ പറയുന്നതിന്റെ നേരെ ഇരട്ടി മടങ്ങാണ് അടുത്ത ദ്വീപ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്രൗഞ്ച ദ്വീപ് പാൽക്കടലിനാൽ വലയം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇതിലും അതുപോലെ തന്നെ 7 പർവ്വതങ്ങളും 7 നദികളും ഉണ്ടെന്ന് പറയും. ഇതിന്റെ ഉടമയാരാണ്? ഘൃതപൃഷ്ഠൻ എന്നുള്ള പ്രിയവ്രത മഹാരാജാവിന്റെ പുത്രൻ. ഈ ദ്വീപിൽ വസിക്കുന്നവർ പരമദൈവത്വ പുരുഷനായ ഭഗവാന് ജലത്തിന്റെ രൂപത്തിൽ ആരാധിക്കുന്നു. 5-ാമത്തെ ദ്വീപായ ശാഖദ്വീപ് 2,56,00,000 മൈൽ വിസ്തൃതമുള്ള തൈര് സമുദ്രത്താൽ ചുറ്റപ്പെട്ടതുമാണ്. പ്രിയവ്രത മഹാരാജാവിന്റെ മറ്റൊരു പുത്രനായ മേധാതിഥിയാണ് ഇതിന്റെ യജമാനൻ. അതും ഓരോന്നിലും ഓരോ പർവ്വതവും വന്നതിയോട് കൂടി 7 മേഖലകളായി വിഭജിച്ചിരിക്കുന്നു. അതിൽ ആദിവാസികൾ പരമദൈവത്വ പുരുഷനായ ഭഗവാനെ വായുരൂപത്തിൽ ആരാധിക്കുന്നു. എവിടെയും 7 വന്നതികളും വൻ പർവ്വതങ്ങളും ഉണ്ട്. അപ്പൊ ഇത് തൈരിനാൽ ചുറ്റപ്പെട്ടിട്ടുള്ളതാണ്. ഒന്ന് നേരത്തെ പറയുന്നത് പാലിനെ കൊണ്ടുള്ള സമുദ്രം, നേരത്തെ മദ്യത്തിനെ കൊണ്ടുള്ള, അതുപോലെ ഇവിടെ തൈരിനാൽ ചുറ്റപ്പെട്ടിട്ടുള്ളത്. ഇവിടെ വായുരൂപത്തിലെ ഭഗവാനെ ആരാധന. പുഷ്കര ദ്വീപ് എന്നാണ് 6-ാമത്തെ ദ്വീപിന്റെ പേര്. ശാഖദ്വീപിന്റെ 2 മടങ്ങ് വിസ്തൃതിയുള്ള ഈ ദ്വീപ് ശുദ്ധജല സമുദ്രത്താൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു. പ്രിയവ്രത മഹാരാജാവിന്റെ മറ്റൊരു പുത്രനായ വീതിഹോത്രനാണ് അതിന്റെ യജമാൻ. ഈ ദ്വീപ് മാനസോത്തരം എന്ന മഹാപർവ്വതത്താൽ 2ആയി വിഭജിച്ചിരുന്നു. ഇവിടുത്തെ ജനങ്ങൾ പരമദൈവത്വ പുരുഷനായ ഭഗവാന്റെ മറ്റൊരു രൂപമായ സ്വയംഭൂവിനെ ആരാധിക്കുന്നു. പുഷ്കര ദ്വീപിനെ ഉപരിയായി 2 ദ്വീപുകളുണ്ട്. അതിലൊന്ന് സദാ സൂര്യപ്രകാശത്താൽ ശോഭിക്കുന്നതും മറ്റൊന്ന് സദാ ഇരുട്ട് നിറഞ്ഞതുമാണ്. അവയ്ക്ക് രണ്ടിനും ഇടയിലായി പ്രപഞ്ചം എന്ന പർവ്വതം സ്ഥിതി ചെയ്യുന്നു. പ്രപഞ്ചത്തിന്റെ അറ്റത്ത് നിന്നും 1,00,000 കോടി മൈലുകൾ അകലെയാണ് ഇതിന്റെ സ്ഥാനം. നാരായണ ഭഗവാൻ ഈ പർവ്വതത്തിന്റെ മുകളിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന സർവ്വ ഐശ്വര്യങ്ങളോടും കൂടി നിവസിക്കുന്നു. ലോകാലോക പർവ്വതത്തിന് മുകളിലുള്ള പ്രദേശത്തെ അലോകവർഷം എന്ന് വിളിക്കുന്നു. അലോകവർഷത്തിന് മുകളിലാണ് മോക്ഷം ഇച്ഛിക്കുന്ന വ്യക്തികൾ ചെന്ന് ചേരേണ്ട പരിശുദ്ധ സ്ഥാനം. സൂര്യഗോളം ഉപർലോകത്തിനും ഉപർലോകത്തിനും ഇടയായി പ്രപഞ്ചത്തിന്റെ മധ്യത്തിൽ അന്തരീക്ഷത്തിൽ ലംബമാനമായി സ്ഥിതി ചെയ്യുന്നു. സൂര്യനും പ്രപഞ്ചഗോളകത്തിന്റെ ചുറ്റും തമ്മിലുള്ള ദൂരം 25 കോടി യോജന, 2,00,000 കോടി മൈലുകളാണെന്ന് കണക്കാക്കപ്പെടുന്നു. പ്രപഞ്ചത്തിലേക്ക് പ്രവേശിക്കുന്ന സൂര്യൻ ആകാശത്തെ വിഭജിക്കുന്നതിനാൽ അത് മാർത്താണ്ഡൻ എന്നും ഹിരണ്യഗർഭത്തിൽ മഹത്വത്തിന്റെ ശരീരം നിന്നും ഉത്പാദിക്കുന്നതിനാൽ അത് ഹിരണ്യഗർഭൻ എന്നും വിളിക്കപ്പെടും. ഈ അധ്യായം വേറെ മറ്റുള്ള ദ്വീപുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ജംബുദ്വീപ് പോലുള്ള മറ്റുള്ള ദ്വീപുകളെ കുറിച്ചിട്ടും അതിന്റെ ഉടമയെ കുറിച്ചിട്ടും ഒക്കെയാണ് വിവരിക്കുന്നത്. അവസാനമായിട്ട് സൂര്യനെ കുറിച്ചൊക്കെ പറഞ്ഞ അടുത്ത അധ്യായത്തിൽ സൂര്യനെ കുറിച്ചും സൂര്യമണ്ഡലത്തെ കുറിച്ചൊക്കെ വിശദമായിട്ട് വർണ്ണിക്കുന്നു. അപ്പൊ ഇത് കുറച്ച് 2-3 അധ്യായങ്ങൾ എന്താ പറയാ, കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ളതാണ്. ഓക്കെ, എങ്കിലും നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ മനസ്സിലാക്കാം. നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കി വെക്കണം എന്ന് പറയും. നമ്മൾ എവിടെ ജീവിക്കുന്നു, നമ്മൾ ഏത് ദ്വീപില് വസിക്കുന്നു, അല്ലെ, അതുപോലെ തന്നെ മറ്റുള്ള ദ്വീപുകളെ കുറിച്ചിട്ടും ഒക്കെ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ വസിക്കുന്നത് ജംബുദ്വീപിൽ, അല്ലെ, മറ്റുള്ള ദ്വീപുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്, മറ്റു സപ്തദ്വീപുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, 1-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. അതപരം പ്ലഷാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യേതി. ശ്രീശുക ഉവാച. അതപരം പ്ലഷാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതി. ചൊല്ലാം. ഈ ശ്ലോകം കുറച്ച് ചെറുതാണ്, മറ്റുള്ളതൊക്കെ കുറെ വരികൾ ഉള്ളതാണ്. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുകോവാച. പരം പ്ലഷാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനതോ
പരം പ്രക്ഷാദീനാം പ്രമാണലക്ഷണസംസ്ഥാനതോ വിഭാഗ ഉപവർണ്യതേ ഉപവർണ്യതേ ശ്രീശുക ഉവാച തപരം പ്ലശാദീനം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതേ ഓക്കെ, ഓരോരാളായിട്ട് വേഗത്തിൽ ചൊല്ലിക്കോളൂ. മാലദിശാമതി ദസ്മതി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച അതഃ പരം പ്ലച്ഛാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബിക കേശവി ദസ്മതി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ ശ്രീശുക ഉവാച അതഃ നെറ്റ് രമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച അതഃ പരം പ്ലക്ഷാദീനം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച അത പരം പ്ലശാദീനം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗോ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീസുക ഉവാച അഥ പരം പ്ലശദീനം പ്രമാണലക്ഷണ സമസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്ണിതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച അത പരം പ്ലക്ഷാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച അതഃ പരം പ്ലക്ഷാദീനം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഉഷാ നായർ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച അത പരം പ്രക്ഷാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച അത പരം പ്ലക്ഷാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്രീശുക ഉവാച ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച അതഃ പരം പ്ലക്ഷാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച അതഃ പരം പ്ലക്ഷാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച
അതാ പരം പ്ലക്ഷാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനതോ വിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു സി കെ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുകോവാച അത പരം പ്രക്ഷാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനോ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാ ശിവാസന ദേവദാസി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുകോവാച അത പരപ്രക്ഷാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി പ്രശ്ന ദേവദാസി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുകോവാച അത പരം പ്ലക്ഷാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനുപ്രതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച അത പരം പ്ലക്ഷാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച അത പരം പ്ലക്ഷാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭ വിജയ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച അദം പരം പ്ലക്ഷാദീനം പ്രമാണലക്ഷണ സംസ്ഥാനതേ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. സ്വർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച അത പരം പ്ലക്ഷാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച അധ പരം പ്ലക്ഷാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ. ഹരേ അനിത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച അധ പരം പ്ലക്ഷാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. യതിയാചാര്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച അധ പരം പ്ലക്ഷാദീനം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലവ പരൻ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച അധ പരം പ്രക്ഷാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാശ്രീ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച അധ പരം പ്ലക്ഷാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാ ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച അധ പരം പ്ലക്ഷാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമായുസ്മരൻ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
ശ്രീശുക ഉവാച അധഃ പരം പ്ലക്ഷാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ജയജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച അധഃ പരം പ്ലക്ഷാദീനാം പ്രമാണലക്ഷണ സംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ, നമുക്കിതിന്റെ പ്രവർത്തനം ഭാവം. മഹാമുനി ശുകദേവ ഗോസ്വാമി പറഞ്ഞു, ഇനി പ്ലഷ്യത്തിൽ നിന്ന് ആരംഭിക്കുന്ന 6 ദ്വീപുകളുടെ അളവുകളും സവിശേഷതകളും രൂപങ്ങളും ഞാൻ വിവരിക്കാം. എന്താണ് അടുത്തതായിട്ട്? പ്ലഷ്യദ്വീപ് എന്നുള്ള ആ ദ്വീപിനെ കുറിച്ചിട്ടാണ്, അതിലുള്ള നദികളെ കുറിച്ചും പർവ്വതങ്ങളെ കുറിച്ചിട്ടും ഒക്കെ വിവരിക്കുന്നത്. 2ാമത്തെ ശ്ലോകം വലിയൊരു ശ്ലോകമാണ്. അപ്പൊ മറ്റുള്ള 6 ദ്വീപുകളെ കുറിച്ചിട്ട് വരും. ഓം നമോ ഭഗവതേ വാസുദേവായ. ജംബുദ്വീപോയം യാവത് പ്രമാണ വിസ്താരസ്താവതാ ശാരോദീന പരിവേഷ്ടിതോ യഥാ മേരുർജംബാക്വേന ലവണോദതിരപി തദോ ദ്വിഗുണ വിശാലേന പ്രശാഖ്യേന പരിക്ഷിപ്തോ യഥാ പരിഗാ ബാഹ്യോപവനേന പ്ലശോ ജംബുപ്രമാണോ ദീപാഖ്യാകരോ ഹിരണ്മയ ഉത്തിതോ യത്രാഗ്നിരുപാസ്തേ സപ്തജിഹ്വാസ്തസ്യാധിപതി പ്രിയഭ്രതാത്മജ ഇദ്മജിഹ്വാ സ്വം ദീപം സപ്തവർഷാണി വിഭജ്യ സപ്തവർഷനാമപ്യാ ആത്മജേപ്യാ കലയാ സയാത്മായോഗേനോ പരാരാമാ ജംബുദ്വീപോയം യാവത് പ്രമാണ വിസ്താരസ്താവതാ ശാരോദീനാ പരിവേഷ്ടിതോ യഥാ മേരുർജംബാക്യേന ലവണാദോതിരപി തദോ ദ്വിഗുണ വിശാലേന പ്ലശാഖ്യേന പരിക്ഷിപ്തോ യഥാ പരിഗാ ബാഹ്യോപവനേന പശ്യോ ജംബുപ്രമാണോ ദീപാഖ്യാകരോ ഹിരണ്മയ ഉത്തിതോ യത്രാഗ്നിരുപാസ്തേ സപ്തജിഹ്വസ്തസ്യാധിപതി പ്രിയപ്രദാത്മജയിത്മജിഹ്വാ സ്വം ദീപം സപ്തവർഷാണി വിഭജ്യ സപ്തവർഷനാമഭ്യാ ആത്മജേപ്യാ കലയാ സ്വയമാത്മയോഗേനോ പരരാമ. വിവർത്തനം ഭാവാർത്ഥം സുമേരു പർവ്വതം ജംബുദ്വീപിനാൽ ചുറ്റപ്പെട്ടിരിക്കുന്നത് പോലെ ജംബുദ്വീപ് ഒരു ക്ഷാരസമുദ്രത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ജംബുദ്വീപിന്റെ വീതി 1,00,000 യോജന 8,00,000 മൈലാണ്. ക്ഷാരസമുദ്രത്തിന്റെ വീതിയും അത്രയും തന്നെ വരും. ഒരു കോട്ടയ്ക്ക് ചുറ്റിനുമുള്ള കിടങ്ങ് ചിലപ്പോൾ ഉദ്യാനം പോലുള്ള വനത്താൽ വലയം ചെയ്യപ്പെടുന്നത് പോലെ ജംബുദ്വീപിനെ വലയം ചെയ്യുന്ന ക്ഷാരസമുദ്രത്തെ പ്ലഷ്യദ്വീപ് വലയം ചെയ്തു. പ്ലഷ്യദ്വീപിന്റെ വീതി ക്ഷാരസമുദ്രത്തിന്റെ 2 ഇരട്ടിയാണ്. അതായത് 2,00,000 യോജന അഥവാ 16,00,000 മൈലുകൾ. പ്ലഷ്യദ്വീപിൽ സ്വർണം പോലെ തിളങ്ങുന്നതും ജംബുദ്വീപിലെ ജംബുവൃക്ഷത്തോളം ഉയരമുള്ളതുമായ ഒരു വൃക്ഷമുണ്ട്. അതിന്റെ പേരിൽ 7 ജ്വാലകളോടുകൂടി അഗ്നിയുണ്ട്. ഇതൊരു പ്ലഷ്യവൃക്ഷമായതിനാലാണ് ദ്വീപിനെ പ്ലഷ്യദ്വീപ് എന്ന് വിളിക്കുന്നത്. പ്ലഷ്യദ്വീപ് ഭരിച്ചിരുന്നത് പ്രിയവ്രത മഹാരാജാവിന്റെ പുത്രന്മാരിൽ ഒരുവനായ ഇത്മജിഹ്വനായിരുന്നു. അദ്ദേഹം 7 ദ്വീപുകൾക്കും പുത്രന്മാരുടെ നാമങ്ങൾ നൽകുകയും അവർക്ക് വിഭജിച്ച് നൽകുകയും ചെയ്ത ശേഷം ഭഗവാന്റെ ഭക്തി സേവനത്തിൽ പോകുന്നതിന് വേണ്ടി സജീവ ജീവിതത്തിൽ നിന്നും വിരമിച്ചു. പെടുന്ന പറയുന്നത് ജംബുദ്വീപ് ജംബു വൃക്ഷങ്ങൾ ഉള്ളത് കൊണ്ട് ജംബുദ്വീപ് എന്നറിയപ്പെടുന്നത് പോലെ പ്ലഷ എന്ന പേരിലുള്ള വൃക്ഷങ്ങൾ ഉള്ളത് കൊണ്ട് ഇതിനെ
പ്ലക്ഷദ്വീപ് എന്ന് വിളിക്കപ്പെടുന്നു. ഇതിന്റെ ഉടമയായിട്ട് പറയുന്നത് ഇത്മജിഹ്വൻ എന്നുള്ള പ്രിയവ്രത മഹാരാജാവിന്റെ പുത്രനായിരുന്നു. 3-4 ശ്ലോകങ്ങളും. ഓം നമോ ഭഗവതേ വാസുദേവായ. ശിവം യവസം സുഭദ്രം ശാന്തം ക്ഷേമമൃതഭയമിതി വർഷാണി തേഷു ഗിരയോ നദ്യശ്ച സപ്തൈവാഭിജ്ഞാതാഃ മണികൂടോ വജ്രകൂട ഇന്ദ്രസേന ജ്യോതിഷ്മാൻ സുപർണോ ഹിരണ്യാഷ്ടീവോ മേഘമാല ഇതി സേതുശൈലഃ അരുണാനൃഗ്നഗിരസി സാവിത്രി സുപ്രഭാത ഋതംബര സത്യംബര. ഇതി മഹാനദ്യാ യാസാം ജലോപസ്പർശന വിദുതര രജസ്തമസോ ഹംസപദംഗോർദ്വയാന സത്യാംഗ സംചാശ്വാരോ വർണ്ണഃ സഹസ്രായുഷോ വിബുധോപമ സന്ദർശന പ്രജനന സ്വർഗതാരം ത്രയ്യാ വിദ്യയാ ഭഗവന്തം ത്രൈമയം സൂര്യമാത്മനം യജന്തേ. 7 പർവ്വതങ്ങളെ കുറിച്ചിട്ടും 7 നദികളുടെ പേരുകളൊക്കെയാണ് ഇതിൽ പറയുന്നത്. ശിവം യവസം സുഭദ്രം ശാന്തം ക്ഷേമമൃതമഭയമിതി വർഷാണി തേഷു ഗിരയോ നദ്യശ്ച സപ്തൈവാഭിജ്ഞാതഃ മണികൂടോ വജ്രകൂട ഇന്ദ്രസേനോ ജ്യോതിഷ്മാൻ സുപർണോ ഹിരണ്യഷ്ടീവോ മേഘമാല ഇതു സേതുശൈലഃ അരുണാനൃഗ്നഗിരസി സാവിത്രി സുപ്രഭാത ഋതംബര സത്യംബര. ഇതി മഹാനദ്യഃ യാസാം ജലോപസ്പർശന വിദുതര രജസ്തമസോ ഹംസപദംഗോർദ്വയാന സത്യാംഗ സംചാശ്വാരോ വർണ്ണഃ സഹസ്രായുഷോ വിബുധോപമ സന്ദർശന പ്രജനന സ്വർഗധാരം ത്രയ്യാ വിദ്യയാ ഭഗവന്തം ത്രയീമയം സൂര്യമാത്മാനം യജന്തേ. 7 ദ്വീപുകൾക്ക് അഥവാ 7 വർഷങ്ങൾക്ക് ആ 7 പുത്രന്മാരുടെ നാമങ്ങൾ അനുസരിച്ചുള്ള പേരുകളാണ്. നേരത്തെ പറഞ്ഞു പ്രിയവ്രത മഹാരാജാവ് 7 ദ്വീപുകൾക്ക് 7 പുത്രന്മാരുടെ ദ്വീപ്. പിന്നീട് എന്താണ് മറ്റുള്ള ആ പ്ലക്ഷദ്വീപിലുള്ള പ്രിയവ്രതന്റെ പുത്രൻ അദ്ദേഹത്തിന്റെ 7 പുത്രന്മാർക്ക് ആ ദ്വീപുകൾ നൽകി 7ആയി വിഭജിച്ച് നൽകും. അതിന്റെ 7 പുത്രന്മാരുടെ നാമങ്ങളുള്ള പേരുകൾ നിർമ്മിച്ചു. ആ പേരുകൾ ഇങ്ങനെയാണ്. 7 പുത്രന്മാരുടെ നാമങ്ങൾ ആ നാമം തന്നെയാണ് ദ്വീപുകൾക്ക് നൽകിയിട്ടുള്ളത്. ശിവം യവസം സുഭദ്രം ശാന്തം ക്ഷേമം അമൃതം അഭയം. ആ 7 ഭൂഖണ്ഡങ്ങളിൽ 7 പർവ്വതങ്ങളും 7 നദികളുമുണ്ട്. അതിന്റെ പേര് പിന്നീട് പറയുന്നു. മണികൂടം വജ്രകൂടം ഇന്ദ്രസേനം ജ്യോതിഷ്മാൻ സുപർണം ഹിരണ്യാഷ്ടിവം മേഘമാല എന്നിവയാണ് പർവ്വതങ്ങൾ. അരുണ നൃമ്ന അംഗീരസി സാവിത്രി സുപ്തബാധ ഋതംബര സത്യംബര എന്നിവ നദികളും ഈ നദികളുടെ ജലത്തിൽ സ്പർശിക്കുകയോ സ്നാനം ചെയ്യുകയോ ചെയ്താൽ ഒരുവൻ തൽക്ഷണം ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തനാകും. നേരത്തെ പറഞ്ഞാല് ജംബുദ്വീപിലുള്ള നദികളെ കുറിച്ചിട്ടും പർവ്വതങ്ങളെ കുറിച്ചിട്ടും ഒക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഇതിവിടെ പ്ലക്ഷദ്വീപിലുള്ളതാണ്. നമ്മൾ അങ്ങനെ കൂടുതൽ കേൾക്കാത്ത നദികളും പർവ്വതങ്ങളും ആ ദ്വീപിനെ കുറിച്ച് തന്നെ നമ്മൾ കൂടുതലായിട്ട് കേൾക്കും. അപ്പോ ഈ ഇതിലുള്ള ജലത്തിൽ ഈ നദികളിലെ ജലത്തിൽ സ്പർശിക്കുകയോ സ്നാനം ചെയ്താലോ ഒരുവൻ തൽക്ഷണ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തനാകുന്നു പറയുന്നത്. നേരത്തെ പറഞ്ഞ നമ്മുടെ ജംബുദ്വീപിലുള്ള നദികളെ കുറിച്ചിട്ടൊക്കെ പറയും. നർമ്മദ, കാവേരി, സിന്ധു അല്ലെ, ഇങ്ങനെയുള്ള യമുന, ഇതൊക്കെ സ്പർശിച്ചാൽ തന്നെ അതിന്റെ പേര് ഓർമ്മിച്ചാൽ തന്നെ മുക്തരാകുന്നു. ലക്ഷദ്വീപിൽ വസിക്കുന്ന 4 ജാതിക്കാർ ഹംസം, പതംഗം,
ഊർധ്വായനം സത്യാംഗം. ഇപ്രകാരം അവരെ സ്വയം പരിശുദ്ധരാക്കുന്നു. ലക്ഷദ്വീപ് വാസികളുടെ ആയുസ് 1000 വർഷമാണ്. ദേവന്മാരുടെ സൗന്ദര്യമുള്ള അവർ ദേവന്മാരെ പോലെ അഴകുള്ള സന്താനങ്ങൾക്ക് ജന്മം നൽകുകയും ചെയ്യുന്നു. വേദങ്ങളിൽ പ്രതിപാദിച്ചുള്ള ആചാരങ്ങൾ സമ്പൂർണ്ണമായി അനുഷ്ഠിക്കുന്ന അവർ സൂര്യദേവനാൽ പ്രതിദാനം ചെയ്യപ്പെടുന്ന പരമദിവ്യ കൃഷ്ണനായ ഭഗവാനെ ആരാധിക്കുകയും സ്വർഗീയ ഗ്രഹമായ സൂര്യനെ നേടുകയും ചെയ്യും. അതാണ് ഈ ഗ്രഹങ്ങളിലുള്ളവർ ആരെയാണ് ആരാധിക്കുന്നത്? സൂര്യനാരായണനെ, അല്ലെ? സൂര്യദേവൻ, ഭഗവാൻ തന്നെ സൂര്യദേവനായിട്ട് അവതരിച്ചിരിക്കുന്നു. അതാണ് സൂര്യനാരായണൻ. ഭാവാർത്ഥം എസ് സി ഭക്തിവേദാന്ത സ്വാമി സുലഭ. പൊതുവായൊരു ധാരണയനുസരിച്ച് 3 ഭഗവാന്മാരാണുള്ളത്: ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. ഇതിൽ ബ്രഹ്മാവിനെയും ശിവനെയും ഒട്ടും ശ്രേഷ്ഠനല്ല വിഷ്ണു എന്ന് അറിവില്ലാത്തവർ കരുതുന്നു. ഈ നിർണയം എങ്ങനെ തന്നെയായാലും വിലയില്ലാത്തതാണ്, അല്ലെ? നമ്മള് 10 നാമാപരാധങ്ങളൊക്കെ പറയും അല്ലെ? ബ്രഹ്മാവിന്റെയും ശിവന്റെയും നാമങ്ങൾ വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമായിട്ടോ സ്വതന്ത്രമായിട്ടോ വരുന്നത് നാമ അപരാധം. ഇവരെ നേരത്തെ പറഞ്ഞു, ഇവരൊക്കെ ഭഗവാന്റെ ഉപദേശങ്ങൾ അതേപടി അനുസരിച്ച് ജീവിക്കുന്നത് കൊണ്ട് അവരെയും ചിലപ്പോഴൊക്കെ ഭഗവാൻ എന്ന് അഭിസംബോധന ചെയ്യാറുണ്ട്. എന്നാൽ അവരൊരിക്കലും ഭഗവാനല്ല. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. കൃഷ്ണനെ ആരും ഭഗവാനാണെന്ന് തീരുമാനിക്കാനായിട്ടില്ല. സ്വയം ഭഗവാൻ തന്നെയാണ്. എന്നാൽ ഇവരൊക്കെ ബ്രഹ്മാവിനെയും ശിവനെ എന്താണ് മറ്റുള്ളവരെ അഭിസംബോധന ചെയ്യുമ്പോൾ ശിവ ഭഗവാൻ അല്ലെങ്കിൽ ബ്രഹ്മ ഭഗവാൻ എന്നൊക്കെ അഭിസംബോധന ചെയ്യും. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണ പരമദിവ്യ കൃഷ്ണനായ ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം ഭഗവാനാണ്. അദ്ദേഹത്തെ ആരും ഭഗവാൻ ആക്കാനായിട്ടില്ല, അല്ലെ? അപ്പോ അത് അങ്ങനെ കരുതുന്നു. അതുകൊണ്ട് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടരുത്. ഭഗവാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, മറ്റുള്ളവരൊക്കെ ഭഗവാന്റെ സേവകരാണ്. ഏകലേ ഈശ്വര കൃഷ്ണ ആരസഭ വൃത്യ. കൃഷ്ണൻ മാത്രമാണ് പരമദിവ്യ കൃഷ്ണനായിട്ടുള്ള ഭഗവാൻ, എല്ലാറ്റിനെയും നേതാവും. മറ്റുള്ളവരൊക്കെ അദ്ദേഹത്തിന്റെ സേവകരാണ്. പറയുന്നത് എങ്ങനെയായാലും ഇത് വിലയില്ലാത്തവരാണ് അവരുടെ നിർണയങ്ങൾ. ചിലത് എല്ലാവരെയും ഭഗവാനായിട്ട് കണക്കാക്കും. വേദങ്ങളിൽ പ്രസ്താവിച്ചുള്ളതുപോലെ ഇഷ്ടാപൂർദ്ധം ബഹുതായി ജായമാനം വിശ്വം വിഭർത്തി ഭുവനസ്യ നാഭിതത് ഏവാഗ്നിസ്തത് വായുസ്തത് സൂര്യസ്തത് ചന്ദ്രമഃ അഗ്നിഹി സർവ ദൈവതഃ. എല്ലാ വൈദിക ആചാര അനുഷ്ഠാനങ്ങളുടെയും സ്വീകർത്താവും ഭോക്താവും സമഗ്ര സൃഷ്ടിയുടെയും സംരക്ഷകനും എല്ലാ ജീവസത്തകൾക്കും ആവശ്യമുള്ളതെല്ലാം നൽകുന്നവനും എല്ലാ സൃഷ്ടിയുടെയും കേന്ദ്രബിന്ദുവും വിഷ്ണു ഭഗവാനാണ് ഇതിനർത്ഥം. വിഷ്ണു ഭഗവാൻ അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ അവിഭാജ്യ ഘടകങ്ങൾ മാത്രമായ അഗ്നി, വായു, സൂര്യൻ, ചന്ദ്രൻ എന്നീ ദേവന്മാരായി വിസ്തരിക്കും. ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, യോ അഭി അന്യദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാൻവിദഃ തേ അഭിമാമേവ കൗന്ദേയ ജയന്തി ആവിധിപൂർവകം. ദേവന്മാരെ വിശ്വാസപൂർവം ആരാധിക്കുന്ന ഭക്തന്മാർ എന്നെ തന്നെയാണ് ആരാധിക്കുന്നതെങ്കിലും അത് ക്രമീകൃത തത്വങ്ങൾ പ്രകാരമല്ല. മറ്റു വാക്കുകളിൽ ദേവന്മാരെ ആരാധിക്കുന്ന ഒരുവൻ ദേവന്മാരും പരമദിവ്യ കൃഷ്ണനായും ഭഗവാനും തമ്മിലുള്ള ബന്ധം അറിയുന്നില്ലെങ്കിൽ അവന്റെ ആരാധന ക്രമപ്രകാരമുള്ളതല്ല. കൃഷ്ണൻ ഭഗവത്ഗീതയിൽ ഇതും പറയുന്നു, അഹം ഹി സർവയജ്ഞാനാം ഭോക്താ ച പ്രഭുരേവ ച. എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ് ഞാനാവും. ദേവന്മാരുടെ നാമങ്ങളെല്ലാം വിഷ്ണുവിന്റെ പര്യായങ്ങളാകിയാൽ ദേവന്മാർക്ക് വിഷ്ണുവിനെ പോലെ പ്രാധാന്യമുണ്ടെന്ന് വാദിക്കപ്പെട്ടേക്കാം. ഇതെന്തായാലും സ്വീകാര്യമായ സമർത്ഥനമല്ല. കാരണം ഇത് വൈദിക സാഹിത്യമായി വൈരുദ്ധ്യമുണ്ടാക്കും. വേദങ്ങൾ പ്രഖ്യാപിക്കുന്നു, ചന്ദ്രമാ മനസ്സോ ജാത ശശോ സൂര്യ അജായത സ്വദശയച്ച പ്രാണശ്ച മുഖാദഗ്നിർ അജായത നാരായണാത് ബ്രഹ്മ നാരായണാത് രുദ്രോ ജായതേ നാരായണാത് പ്രജാപതി ജായതേ നാരായണ ഇന്ദ്രോ ജായതേ നാരായണാത് അഷ്ടവസവോ ജായന്തേ നാരായണ ഏകാദശ രുദ്രോ ജായന്തേ ജായതേ. ഇപ്പൊ ഈ ശ്ലോകം നമ്മൾ നേരത്തെ ഭഗവത്ഗീത പഠിക്കുമ്പോഴേ പാതിരി പറപ്പെട്ട് പറയുന്നല്ലേ, 10:8 അഹം സർവസ്യ പ്രഭു പറയുമ്പോ പറയുന്നത് അതിന്റെ പറപ്പെട്ട് പറയുന്നത് നാരായണനിൽ നിന്നാണ്
പുത്രന്മാരുണ്ടായിട്ടുള്ള നാരായണൻ നിന്നാണ് ബ്രഹ്മാവ് ഉണ്ടായിട്ടല്ല മറ്റുള്ള ദേവീദേവന്മാരൊക്കെ ഉണ്ടായത്. ചന്ദ്രഗ്രഹത്തിന്റെ ദേവനായ ചന്ദ്രൻ നാരായണന്റെ മനസ്സിൽ നിന്നും സൂര്യദേവൻ അദ്ദേഹത്തിന്റെ നയനങ്ങളിൽ നിന്നും വരുന്നു. ശ്രവണത്തിന്റെയും പ്രാണവായുവിന്റെയും നിയന്ത്രണ ദേവന്മാരും നാരായണനിൽ നിന്നും വരുന്നു. അഗ്നിയുടെ നിയന്ത്രണ ദേവൻ നാരായണന്റെ വായിൽ നിന്ന് ഉത്ഭവിക്കുന്നു. പ്രജാപതിയും ബ്രഹ്മദേവനും നാരായണനിൽ നിന്ന് ആഗമിക്കുന്നു. ഇന്ദ്രൻ നാരായണനിൽ നിന്ന് ആഗമിക്കുന്നു. 8 വസുക്കളും മഹാദേവന്റെ 11 വിസ്തരണങ്ങളും 12 ആദിത്യന്മാരും നാരായണനിൽ നിന്ന് വരുന്നു. വൈദിക സ്മൃതി സാഹിത്യത്തിലും പറഞ്ഞിരിക്കുന്നു. ഇത് നാരായണ ഉപനിഷത്തിൽ നിന്നുള്ളതാണ് അല്ലെ. നാരായണനിൽ നിന്നാണ് എല്ലാവരും വരുന്നത്. വൈദിക സ്മൃതി സാഹിത്യത്തിൽ പറയുന്നത് എന്താണ്? ബ്രഹ്മാശ്ചംബുസ്തദൈവാർക്കശ്ചന്ദ്രമാശ്ചാശതക്രതുഃ ഏവം ആദ്യാസ്തദൈവാന്യേ യുക്താ വൈഷ്ണവ തേജസാ ജഗത്കാര്യാവസാനേ തു വിയുജ്യന്തേ ച തേജസാ വിദേശശ്ചാതേ സർവേ പഞ്ചത്വം ഉപയാന്തിതേ. ബ്രഹ്മാവും ശംഭുവും സൂര്യനും ഇന്ദ്രനുമെല്ലാം പരമദിവോത്തമ കൃഷ്ണനായ ഭഗവാന്റെ ശക്തിയുടെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ്. ഇവിടെ പേര് പറഞ്ഞിട്ടില്ലാത്ത മറ്റനേകം ദേവന്മാരുടെ കാര്യത്തിലും ഇത് സത്യമാണ്. ഭൗതിക പ്രപഞ്ചം സംഹരിക്കപ്പെടുമ്പോൾ നാരായണന്റെ ശക്തിയുടെ ഈ വിഭിന്ന വിസ്തരണങ്ങൾ നാരായണനിൽ അലിഞ്ഞു ചേരും. മറ്റു വാക്കുകളിൽ ഈ ദേവന്മാരെല്ലാം മരിക്കും, അവരുടെ ജീവശക്തി പിൻവലിക്കപ്പെടുകയും അവർ നാരായണനിൽ അലിഞ്ഞു ചേരുകയും ചെയ്യും. ആയതിനാൽ ബ്രഹ്മദേവനോ മഹാദേവനോ അല്ല, വിഷ്ണു ഭഗവാനാണ് പരമദിവോത്തമ കൃഷ്ണനായ ഭഗവാൻ എന്ന് സമർത്ഥിക്കപ്പെടും. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഒരു വകുപ്പിന്റെ മാനേജർ മാത്രമാണെങ്കിലും ചിലപ്പോൾ മുഴുവൻ സർക്കാരിന്റെയും പ്രതിനിധിയായി പ്രവർത്തിക്കുന്നത് പോലെ ദേവന്മാർ വിഷ്ണുവിനോളം ശക്തരല്ലെങ്കിലും ചിലപ്പോൾ അദ്ദേഹത്തിൽ നിന്നും പ്രവർത്തനാധികാരം നേടി അദ്ദേഹത്തെ പോലെ പ്രവർത്തിക്കുന്നു. എല്ലാ ദേവന്മാരും വിഷ്ണുവിന്റെ ആജ്ഞപ്രകാരം പ്രവർത്തിക്കണം. അതുകൊണ്ട് പറഞ്ഞിരിക്കുന്നു, ഏകലേ ഈശ്വര കൃഷ്ണ ആരസഭൃത്യ. ഏക യജമാനൻ കൃഷ്ണ ഭഗവാൻ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാനാണ്. മറ്റുള്ളവരെല്ലാം അദ്ദേഹത്തിന്റെ ആജ്ഞയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന്റെ വിനീതരായ ഭൃത്യരാണ്. വിഷ്ണു ഭഗവാനും ദേവന്മാരും തമ്മിലുള്ള വ്യത്യാസം ഭഗവത്ഗീത 9:25 പറഞ്ഞു. യാന്തി ദേവവൃതാ ദേവാൻ യാന്തി മധ്യാജിനോപി മാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരുടെ ലോകത്ത് പോകുമ്പോൾ കൃഷ്ണ ഭഗവാനെയും വിഷ്ണു ഭഗവാനെയും ആരാധിക്കുന്നവർ ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും. സ്മൃതിയിലെ പ്രസ്താവനകളാണ് ഇവയൊക്കെ. അതുകൊണ്ട് വിഷ്ണു ഭഗവാൻ ദേവന്മാർക്ക് സമാനനാണെന്ന ആശയം ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമാണ്. ദേവന്മാർ പരമോന്നതരല്ല. ദേവന്മാരുടെ പരമോന്നതത്വം നാരായണ ഭഗവാന്റെ അഥവാ വിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണന്റെ കാരുണ്യത്തെ ആശ്രയിച്ചിരിക്കുന്നു. പ്രഭുപാദ് കീ ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണമുക്തായ തത്ഭക്തായ പ്രഭുപാദ ജയ ഗുരുരാജ് ജയതായ ഗൗരപ്രേമാനന്ദി ഹരേ ഹരേ. ഓക്കെ, 5ാമത്തെ ശ്ലോകം സൂര്യദേവനെ പ്രാർത്ഥനകൾ അർപ്പിക്കുന്ന മന്ത്രമാണ്. അത് നമുക്ക് അടുത്ത നാളത്തെ ക്ലാസ്സിൽ എല്ലാവർക്കും ചൊല്ലാം. ഓക്കെ, ഈ ഒരു അധ്യായത്തില് ആദ്യമായിട്ട് പ്ലക്ഷദ്വീപിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ കുറെ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ വസിക്കുന്ന ജംബുദ്വീപിലെ ഭാരത വർഷത്തെ കുറിച്ചായിട്ടായിരുന്നു പറയുന്നുണ്ടായിരുന്നത് അല്ലെ. അപ്പൊ മറ്റുള്ള ദ്വീപുകളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. എന്നാൽ നമ്മൾ ജീവിക്കുന്ന ഈ പുണ്യഭൂമിയെ കുറിച്ചിട്ട് നമ്മൾ എപ്പോഴും നമുക്കൊരു ധാരണ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതാണ്
നമുക്ക് അത്രയും ഭാഗ്യമുള്ള സ്ഥലത്താണ് നമ്മളുള്ളത്. പല ആൾക്കാരും ഇവിടുന്ന് വേറെ സ്ഥലങ്ങളിലേക്ക് പോകും. പല അല്ലെ, ജോലിയുടെ ഭാഗമായിട്ടായാലും മറ്റുള്ളതായാലും പല ആൾക്കാരും ഭാരതം ഉപേക്ഷിച്ചിട്ട് വേറെ സ്ഥലത്തേക്ക് പോകും. പ്രഭുപാദരുടെ ഒരു ശിഷ്യയുണ്ട് വൃന്ദാവനത്തിൽ, ദേവി ശക്തി മാതാജി. വൃന്ദാവനത്തിലൊക്കെ ഭാഗവത ക്ലാസ് ഒക്കെ എടുത്തതാണ്. കുറച്ച് ഹൈറ്റൊക്കെ കുറച്ച് ചെറിയൊരു മാതാജി, വയസ്സ് 90-ന് മുകളിലായി. ഇപ്പോഴും നല്ല ചുറുചുറുക്കോടെ രാവിലെ തന്നെ ഒരു 2 കിലോമീറ്ററോളം നടന്നിട്ടാണ് അവിടെ അമ്പലത്തിലൊക്കെ വരും. അപ്പൊ അവിടെ രാവിലത്തെ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വീണ്ടും നടന്നിട്ട് പ്രഭുപാദരുടെ കുറെ കാലം ഉണ്ടായിരുന്നു. പ്രഭുപാദർക്ക് കുക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. മാതാജി അനുഭവം പറയുക, പ്രഭുപാദരുടെ സിസ്റ്ററിന്റെ കൂടെയൊക്കെ പ്രഭുപാദർക്ക് എന്താണ് ഇഷ്ടം, എങ്ങനെയൊക്കെ ഉണ്ടാക്കേണ്ടത്, ഇതൊക്കെ മാതാജി പഠിച്ചു വെച്ചിരുന്നു. പ്രഭുപാദർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അപ്പോ ആ മാതാജി വിദേശത്തുള്ള ഭക്തി. ആ മാതാജി ഒരു ഇന്റർവ്യൂവില് ഒരു വ്യക്തിയെ ചോദിക്കുകയുണ്ടായി, മാതാജി നിങ്ങൾ എന്തിനാണ് എല്ലാ നല്ല ഇന്ത്യയിലേക്കാളും വെച്ച് നോക്കുമ്പോൾ നല്ല സൗകര്യങ്ങളുള്ളതാണ് വിദേശ രാജ്യത്തെ, അവിടെ നിന്നൊക്കെ അതൊക്കെ വിട്ടിട്ട് എന്തിനാണ് വന്നിട്ടുള്ളത്? അവിടെ ഇഷ്ടം പോലെ എല്ലാ ആധുനിക സൗകര്യങ്ങളും ഉണ്ട്, പണമുണ്ട്, ഇതൊക്കെയുണ്ട്, സമ്പത്തുണ്ട്, ഇതൊക്കെ. അപ്പൊ മാതാജി അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി, എനിക്ക് അതൊന്നുമല്ല വേണ്ടത്, എനിക്ക് ഭഗവാൻ ഇവിടെ ലീലകൾ ചെയ്തിട്ടുള്ള ഈ ഭൂമിയിൽ വസിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. ഭഗവാന്റെ പാദങ്ങൾ പതിഞ്ഞിട്ടുള്ള ഈ വൃന്ദാവനത്തിൽ വസിക്കുക, അതാണ് എൻ്റെ ജന്മ ലക്ഷ്യം. അതിനായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. റിപ്പോർട്ടർ പറയണ്ട, എല്ലാവരും ഇവിടുന്ന് എന്താണ് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു. പ്രത്യേകിച്ചും അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ, മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ആൾക്കാർ പോകുന്നത് എന്താണ്, അവിടെ ജോലി ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ വെച്ച് നോക്കുമ്പോൾ ധാരാളം വരുമാനം ഉണ്ടാക്കും. ചില ആൾക്കാരൊക്കെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോകുന്നു. അതിലും കൂടുതൽ പണം ഉണ്ടാക്കണം എന്നുള്ളവര് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ പോകും. അവിടെയൊക്കെ പോയിട്ട് ജോലി ചെയ്തിട്ട് കുറെ പണം ഉണ്ടാക്കും. അപ്പൊ അത് ചോദിക്കുന്നു, പണം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് നേടും? ഈ ഭൗതിക ലോകത്തില് നശ്വരങ്ങളായിട്ടുള്ള കുറെ അല്ലെ, നമ്മള് പോകുമ്പോൾ കൊണ്ടുപോകാൻ സാധിക്കാത്ത കുറെ കാര്യങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ ഈ വൃന്ദാവനത്തിൽ വന്നിട്ട് ഭജനം ചെയ്യുകയാണെങ്കിൽ, വൃന്ദാവനത്തിൽ വന്നിട്ട് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ ഇനി വേറൊരു അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് തിരിച്ചു പോവേണ്ടതായിട്ടില്ല. അപ്പോൾ ഈ പണത്തിനേക്കാളും സമ്പത്തിനേക്കാളും മറ്റുള്ള സുഖസൗകര്യങ്ങളെക്കാളും അല്ല എനിക്ക് വലുതാണ് വൃന്ദാവനം എന്ന് മാതാജി പറയുക. ഇപ്പൊ വൃന്ദാവനത്തിലൊക്കെ പോയിട്ടുള്ളവർക്ക് അറിയാം, അത്രയും കൂടുതൽ തണുപ്പാണ് അല്ലെ. എന്നാലും മാതാജി ഒരു എന്താ പറയാ, ഒരു സാധാ ഒരു ഭാരതീയ വേഷം, സാരിയും ഇതൊക്കെ ധരിച്ച് സാധാരണ രീതിയിൽ സഞ്ചരിക്കുന്നു. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞതാണ്, അങ്ങനെ ധാരാളം ഭക്തന്മാരുണ്ട് വൃന്ദാവനത്തിൽ. അവരെന്താണ് എല്ലാം വിദേശ രാജ്യങ്ങളിലുള്ള അവരുടെ സുഖ സൗകര്യങ്ങളും എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇവിടെ വന്നിരിക്കുന്നു വൃന്ദാവനത്തിൽ. ഇപ്പൊ വൃന്ദാവനം നമ്മൾ നേരത്തെ പറഞ്ഞു, അത് ഗോലോക വൃന്ദാവനത്തിന്റെ പതിപ്പ് തന്നെയാണ് ഇവിടെ ഭഗവാൻ ലീലകൾ ചെയ്യാനായിട്ട് അല്ലെ. അതുപോലെ തന്നെ ശ്രീല പ്രഭുപാദൻ നേരത്തെ പറയുണ്ടായി, ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചത് കൊണ്ട് മായാപൂരിലെ നവദ്വീപ് ധാം, അത് ഈ വിശ്വപ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് മായാപൂർ, നവദ്വീപ് അല്ലെ. നാദിയ ജില്ലയിലെ മായാപൂർ നവദ്വീപ് എന്ന് പറയുന്നത് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലം, ഹരിനാമ സങ്കീർത്തനത്തിന് ആരംഭം കുറിച്ചിട്ടുള്ള സ്ഥലം. ഇപ്പോ ഇത് വളരെ പ്രധാന, അവിടെയാണ് ശ്രീല പ്രഭുപാദരുടെ ഇസ്കോണിന്റെ അല്ലെ ഹെഡ്ക്വാർട്ടേഴ്സ്. അവിടെ വലിയൊരു ക്ഷേത്രം വരുന്നു, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രം, ടെമ്പിൾ ഓഫ് വേദിക് പ്ലാനറ്റ്. ഇപ്പോ ഈ ഭാരതഭൂമിയെ കുറിച്ചിട്ടായിരുന്നു നേരത്തെ പറഞ്ഞ ഭാരതവർഷത്തിൽ അല്ലെ. ഭാരതവർഷത്തിലുള്ളവരൊക്കെ അത്രയും
ഭാഗ്യവാന്മാരാണെന്ന് ആരാണ് പറയുന്നത്? പ്രഭുപാദര് പറയുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നതല്ല അല്ലെ. സാക്ഷാൽ ദേവന്മാര് തന്നെ പറയുന്നു. ദേവലോകത്തിൽ എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി കഴിയുന്ന ദേവന്മാര് പറയുന്നു, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പുണ്യം ബാക്കി, നമ്മൾ കുറെ പുണ്യങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കും ദേവലോകത്തിൽ എത്തിച്ചേർന്നത്. ഇനി എന്തെങ്കിലും നമ്മുടെ പുണ്യങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ എന്തേ വേണ്ടൂ? നമുക്ക് തിരിച്ച് ഭൂമിയിലേക്ക് പോകണം, ഭാരതവർഷത്തിലേക്ക് പോകണം. അപ്പോ ഭാരതവർഷം അത്രയും പ്രധാനപ്പെട്ടതാണെന്ന് അവർ പറയുന്നു. അതുകൊണ്ട് ഭാരതവർഷത്തിൽ ഈ ഭാരതഭൂമിയിൽ ജനിച്ചിട്ടുള്ളവരൊക്കെ അത്രയും ഭാഗ്യവാന്മാരായിട്ടുള്ളവരാണ്. അതുകൊണ്ട് എന്താണ് പറയുന്നത്? നമ്മൾ അതുകൊണ്ട് തന്നെ ഈ ജന്മം പാഴാക്കി കളയാതെ ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിച്ച് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവേണ്ടതാണ്. ദേവന്മാർ പറയുന്നത്, ദേവന്മാർ അവരുടെ പുണ്യഫലങ്ങൾ അല്പമെങ്കിലും അവശേഷിക്കുന്ന പക്ഷം ഭൂമിയിലെ ഭാരതവർഷത്തിൽ വരാൻ ആഗ്രഹിക്കുന്നു. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഭാരതവർഷത്തിൽ ജന്മമെടുക്കുവാൻ ഒരുവൻ ദേവന്മാരെക്കാൾ പുണ്യപ്രവൃത്തികൾ ചെയ്യണം. ഭാരതവർഷത്തിൽ ഒരു വ്യക്തി സ്വാഭാവികമായും കൃഷ്ണാബോധത്തിലാണ്. അവന്റെ കൃഷ്ണാബോധം കൂടുതൽ പോഷിപ്പിക്കുവാൻ സാധിക്കുന്ന പക്ഷം കൃഷ്ണന്റെ കൃപയാൽ തീർച്ചയായും അവന്റെ സൗഭാഗ്യം കൂടുതൽ വർദ്ധിക്കുകയും കൃഷ്ണാബോധത്തിൽ പരിപൂർണനാവുകയും അവൻ ഭഗവദ്ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് നിഷ്പ്രയാസം മടങ്ങിപ്പോവുകയും ചെയ്യും. ദേവന്മാർ ഈ ഭാരതഭൂമിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നതായി വൈദിക സാഹിത്യങ്ങളും മറ്റു പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ട് കാണാം. ഒരു വിഡ്ഢിയായ വ്യക്തി അവന്റെ പ്രവൃത്തികളുടെ ഫലമായി സ്വർഗീയ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ കാക്ഷിക്കും. പക്ഷെ ദേവന്മാർ പോലും സ്വർഗീയ ലോകങ്ങളിൽ നിന്നും ഭാരതവർഷത്തിലേക്ക് വരാനും നിഷ്പ്രയാസം കൃഷ്ണാബോധം പുഷ്കലമാക്കാൻ ഉപയോഗിക്കാവുന്ന ശരീരങ്ങൾ നേടാനും ആഗ്രഹിക്കുന്നു. അതിനാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ആവർത്തിച്ചു പറയുന്നു, ഭാരതഭൂമിയിലെ മനുഷ്യ ജന്മയാര ജന്മസാർത്ഥകരീകരം. ഈ ശ്ലോകം പ്രഭുപാദർ അനേകം പ്രാവശ്യം ഓരോ ശ്ലോകങ്ങളുടെയും പർപ്പട്ടിലും കൊടുത്തിരിക്കുന്നത് അല്ലെ. എന്താണ്? അത്രയും പ്രധാനപ്പെട്ടതാണ്. ഇത് പ്രഭുപാദർ പറയുന്നതല്ല, ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നതാണ്. ഭാരതഭൂമിയിൽ ജന്മം എടുത്തിട്ടുള്ള ഓരോരാൾക്കാരും കൃഷ്ണാബോധം സ്വീകരിക്കുവാനും അവർ മറ്റുള്ളവർക്കും കൃഷ്ണാബോധം നൽകുകയും ചെയ്യണം. ഇത് നമ്മുടെ ധർമ്മമാണ്. പരോപകാരം, യഥാർത്ഥ പരോപകാരം എന്ന് പറയുന്നതാണ് കൃഷ്ണാബോധം മറ്റുള്ളവർക്കും നൽകുക എന്നുള്ളത്. പിന്നീട് ശിവദേവ ഗോസ്വാമി പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട രാജാവെ, അഭിജ്ഞരായ പണ്ഡിതരുടെ അഭിപ്രായപരം ജംബുദ്വീപിന് ചുറ്റുമായി 8 ചെറു ദ്വീപുകളുണ്ട്. സാഗര രാജാവിന്റെ പുത്രന്മാർ അവരുടെ നഷ്ടപ്പെട്ട കുതിരയെ അന്വേഷിച്ച് ലോകമെമ്പാടും ചുറ്റിത്തിരിയിനിടയിൽ ഭൂമി കുഴിച്ചപ്പോഴാണ് ജംബുദ്വീപിന് തൊട്ടടുത്തുള്ള ഈ ദ്വീപുകൾ കണ്ടുപിടിക്കപ്പെട്ടത്. ഈ ദ്വീപുകളുടെ പേരുകൾ സ്വർണപ്രസ്ഥം, ചന്ദ്രശുക്ലം, ആവർത്തനം, രമണകം, മന്ദഹരിണം, പാഞ്ചജന്യം, സിംഹളം, ലങ്ക എന്നൊക്കെയാണ്. കൂർമ്മപുരാണത്തിൽ ദേവന്മാരുടെ ആഗ്രഹങ്ങളെ കുറിച്ച് വിവരിച്ചിരിക്കുന്നു. ദേവന്മാർ സ്വർഗീയ ലോകങ്ങളിലെ ശ്രേഷ്ഠ പദവികളിൽ സ്ഥിതി ചെയ്യുന്നവരാണെങ്കിലും അവർ ഭൂമിയിലെ ഭാരതവർഷത്തിലേക്ക് ഇറങ്ങി വരാനിച്ചു. ദേവന്മാർ പോലും ഭാരതവർഷത്തിൽ ജീവിക്കുവാൻ യോഗ്യരല്ലെന്ന് ധരിപ്പിക്കുന്നു. അതിനാൽ ഭാരതഭൂമിയിൽ നേരത്തെ തന്നെ ജനിച്ചവർ ഈ ഭൂമിയിൽ ജനിക്കാൻ കഴിഞ്ഞതിന്റെ പ്രയോജനം നേടാതെ നായ്ക്കളെയും പൂച്ചകളെയും പോലെ ജീവിച്ചാൽ അവർ നിശ്ചയമായും നിർഭാഗ്യവാൻ. പ്രഭുപാദർ പറയുന്നു, നമുക്ക് ഈ ഭാരതഭൂമിയിലെ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം ലഭിച്ചു അല്ലെ. നേരത്തെ പറഞ്ഞു നമ്മൾ പൂതാന തിരുമേനി പറയുന്നു, നമുക്ക് എന്തിന്റെ കുറവാണ് എന്നുള്ളത്. കാലം ഇന്ന് കലിയുഗമാണ്, ഭാരതം ഈ പ്രദേശമാണ്, നമ്മളൊക്കെ നരന്മാരുമാണ്. പുല്ലോ അല്ലെ മറ്റുള്ള പൂച്ചയോ പട്ടിയോ ഒന്നും ആയിട്ടല്ല നമുക്ക് ജന്മം നൽകിയിട്ടത് അല്ലെ. ഭഗവാൻ മനുഷ്യ ജന്മം നമുക്ക് നൽകിയിട്ടുള്ളത് അല്ലെ. ഉയർന്ന ബുദ്ധി അല്ലെ. മറ്റുള്ള ജീവികളിൽ നിന്നും എന്താണ് മനുഷ്യന്റെ പ്രത്യേകത? ഉയർന്ന ബുദ്ധിയുണ്ട് മനുഷ്യർ അല്ലെ. എല്ലാം അത് ഈ പട്ടികളും പൂച്ചകളൊക്കെ ചെയ്യുന്ന പോലെ ആഹാരം, നിദ്ര, ഭയം, മൈഥുനം ഇവയ്ക്ക് മാത്രമായിട്ടുള്ളല്ല. അതുകൊണ്ട് പ്രഭുപാദർ പറയുന്നു, നമ്മുടെ ഈ ജീവിതം വെറുതെ നായ്ക്കളെയും പൂച്ചകളെയും പോലെ തിന്നും കുടിച്ചും ഉറങ്ങിയും കളയാനായിട്ടുള്ളതല്ല അല്ലേ. തപോദിവ്യം പുത്രകായ ഋഷഭദേവൻ പറയും, തപശ്ശേരികൾ അനുഷ്ഠിക്കുവാനുള്ള. തപശ്ശേരികൾ എന്താണെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുക, ഇതൊക്കെ തന്നെയാണ് തപശ്ശേരികൾ. ഏകാദശി പോലുള്ള വ്രതങ്ങൾ എടുക്കുക, മംഗളാരതിക്ക് എഴുന്നേൽക്കുക. അപ്പോ
അത് വളരെ പ്രധാനപ്പെട്ടതാണ്, തപശ്ചര്യകൾ ചെയ്യുവാൻ. അങ്ങനെയാണെങ്കിൽ ഈ ജന്മം തന്നെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും അല്ലെ. അതുകൊണ്ട് മറ്റുള്ള ലോകങ്ങളിലുള്ളവരും ദേവന്മാരും ഒക്കെ ഭാരതഭൂമിയിലുള്ള ആൾക്കാരെ കണ്ടിട്ട് അസൂയപ്പെടുന്നു. എന്താണ് അവർ വിചാരിക്കുന്നത്? നമുക്ക് പോലും ലഭിക്കാത്ത സൗഭാഗ്യമാണ് ഈ ഭാരതഭൂമിയിലുള്ളവർക്ക് ലഭിച്ചിരിക്കുന്നത് അല്ലെ. ഇവിടെ വെച്ച് മാത്രമേ എല്ലാ കർമ്മഫലങ്ങളും അവസാനിപ്പിച്ചിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് ദേവന്മാർ പോലും ആഗ്രഹിക്കുന്നു ഇവിടെ ഭാരതഭൂമിയിലെ ജന്മം. അപ്പൊ ഇവിടെയുള്ളവർ എന്താ ചെയ്യുന്നത്? ഭാരതഭൂമിയൊക്കെ ഉപേക്ഷിച്ചിട്ട് വേറെ ഓരോരോ രാജ്യങ്ങളിലേക്ക് പോകുന്നു അല്ലെ. അവിടെയൊക്കെ കഴിയുന്നു അല്ലെ. വീണ്ടും കുറെ കാലം കഴിയുമ്പോൾ അവിടെ തന്നെ ശരീരം ഉപേക്ഷിച്ചു. വിദേശത്തുള്ള ഭക്തന്മാരൊക്കെ ഇവിടെ ഭാരതഭൂമിയിൽ വരുന്നു. പ്രത്യേകിച്ചും വൃന്ദാവനം മായാപൂരുമുള്ള പുണ്യധാമുകളിൽ വരുന്നു. അവിടുന്ന് ശരീരം ഉപേക്ഷിച്ചുകൊണ്ട് അവർ ഭഗവാനടുത്തേക്ക് യാത്രയാവും. ഇവിടെയുള്ളവർ ഭാരതഭൂമിയിലുള്ള മറ്റുള്ള പല രാജ്യങ്ങളിലേക്ക് പോയിട്ട് അവിടുന്ന് യമരാജന് പിടുത്തം കൊടുത്തിട്ട് പോകും അല്ലെ. ഓക്കെ, ഇപ്പൊ പ്രഭാതർ പറയും എന്താണ്? അൺഫോർച്ചുനേറ്റ്, ഇവിടെ ഭാരതഭൂമിയിൽ ജനിച്ചിട്ടും കൃഷ്ണാബോധം പരിശീലിക്കാത്ത വെറുതെ ജീവിതം പാഴാക്കുന്നവരെ കുറിച്ച് എന്താ പറയുന്നത്? ഭാരതഭൂമിയിലുള്ളവർക്കൊക്കെ ഓൾറെഡി അവർക്കൊക്കെ കൃഷ്ണാബോധമുണ്ട്. അത് പൊടിതട്ടി എടുക്കുകയേ വേണ്ടൂ അല്ലെ. പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ വായിക്കുക, ഭക്തന്മാരുടെ സംഘത്തിൽ ചേരുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ വേഗത്തിൽ കൃഷ്ണാബോധത്തിൽ മറ്റ് ഗ്രഹങ്ങളിലുള്ള മറ്റു ലോകങ്ങളിലുള്ളവരെക്കാളും വേഗത്തില് കൃഷ്ണാബോധം പരിശീലിക്കുവാനായിട്ട് സാധിക്കുമെന്ന് പറയും. അവരെ ഉള്ളില് ഉറങ്ങിക്കിടപ്പുണ്ട്. ഇത് ഒന്ന് പൊടിതട്ടിയെടുക്കുകയാണ്. അപ്പൊ ഇവിടെ 20-ാമത്തെ അധ്യായത്തിൽ പറയുന്നത് മറ്റുള്ള സപ്തദ്വീപുകളെ കുറിച്ചാണ്. ജംബുദ്വീപിനെ കുറിച്ച് നേരത്തെയുള്ള അധ്യായത്തിൽ വിവരിച്ചു. 19-ാമത്തെ അധ്യായത്തിൽ നേരത്തെ 17-ാമത്തെ അധ്യായത്തിലൊക്കെ നമ്മൾ പഠിച്ചിരുന്നു അല്ലെ. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ 19-ാമത്തെ അധ്യായത്തിലൊക്കെ പഠിക്കുകയുണ്ടായിരുന്നു. ഇപ്പോഴേ വേറെ ഒരു ദ്വീപിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതിന്റെ പേരാണ് പ്ലക്ഷദ്വീപ്. പ്ലക്ഷദ്വീപ് എന്ന് പറയുന്നത് പ്ലക്ഷ വൃക്ഷങ്ങൾ ഉള്ളത് കൊണ്ടാണ് അതിനെ പറയുന്നത് എന്ന് പറയുന്നത്. ജംബുദ്വീപിനേക്കാളും 2 ഇരട്ടി അല്ലെ. അതിൽ മറ്റുള്ള ദ്വീപുകളെ കുറിച്ചിട്ടും അതിന്റെ പേരും ഒക്കെ നമ്മൾ ഇതിൽ പഠിക്കുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ അതിന്റെ 2 ഇരട്ടി മടങ്ങ് വലുപ്പമാണെന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും ചെറിയ ദ്വീപാണ് ജംബുദ്വീപ് എന്ന് പറയുന്നത്. അത് ആ എല്ലാറ്റിന്റെയും മധ്യത്തിലായിട്ട് കാണപ്പെടുന്നതായിട്ട് നേരത്തെ പറഞ്ഞില്ലേ. സുമേരു പർവ്വതവും അല്ലെ. അപ്പോ ഇതിന് ചുറ്റിലുമാണ് മറ്റുള്ള ദ്വീപുകളൊക്കെ. അതൊക്കെ 2 ഇരട്ടി വലുപ്പം വരുന്നു. ഓരോ ദ്വീപുകളും 2 ഇരട്ടി വലുപ്പമുള്ളതാണ്. അതുപോലെ തന്നെ ഓരോ ദ്വീപുകളും പാലിനാലും തൈരിനാലും കരിമ്പു നീരിനാലും മറ്റുള്ള അങ്ങനെയുള്ള ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള ദ്രാവകങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇവർക്കൊക്കെ ഈ ദ്വീപുകൾക്കൊക്കെ പ്രിയവ്രത മഹാരാജാവിന്റെ ഓരോ പുത്രന്മാരുടെ പേരുകളാണ് നൽകിയിട്ടുള്ളത്. അപ്പൊ പ്ലക്ഷദ്വീപിന് ഇത്മജിഹ്വൻ എന്നാണ് പേര്. പ്ലക്ഷദ്വീപിന്റെ ഭരിച്ചിരുന്നത് ഇത്മജിഹ്വൻ എന്നുള്ള പ്രിയവ്രത മഹാരാജാവിന്റെ പുത്രനാണെന്ന് പറഞ്ഞു. പിന്നീട് ആ പ്ലക്ഷദ്വീപ് വീണ്ടും 7 വിഭജിക്കുകയുണ്ടായെന്ന് പറഞ്ഞു അല്ലെ. അതില് 7 പുത്രന്മാരുടെ നാമം നൽകിണ്ടായി. അതുപോലെ തന്നെ 7 സപ്തപർവ്വതങ്ങളും 7 നദികളും അതിലുണ്ടായതായിട്ട് പറയുന്നു. ഇതൊക്കെ നേരത്തെ ജംബുദ്വീപിന്റെ കാര്യത്തിൽ പറയുന്നുണ്ടായി അല്ലെ. ജംബുദ്വീപിലെ പ്രധാനപ്പെട്ട പർവ്വതങ്ങളെ കുറിച്ചിട്ടും നദികളെ കുറിച്ചിട്ടും ഒക്കെ പറയുന്നുണ്ടായി അല്ലെ. നദികളായിട്ട് നർമ്മദ, സിന്ധു, സരയു നദി അല്ലെ, യമുന ഇതൊക്കെ പറയുന്നുണ്ടായി. അതുപോലെ പർവ്വതങ്ങളെ കുറിച്ചിട്ടും പറയുന്നുണ്ടായി. അതുപോലെ പ്രഭുപാദർ ഇതിന്റെ ഭാവാർത്ഥം പറയുന്നു. ഭഗവാൻ എന്ന് പറയുന്നത് കൃഷ്ണൻ മാത്രമാണ്. മറ്റുള്ളവരെ ബ്രഹ്മാവിനെയും ശിവനൊക്കെ ഭഗവാന്റെ തുല്യനായിട്ട് കണക്കാക്കുന്നത് വിഡ്ഢികളായിട്ടുള്ളവരാണ്. അവർ പാഷണ്ഡികളെന്നാണ്. ഇവിടെ ഭഗവാൻ നേരത്തെ പറഞ്ഞു ബ്രഹ്മാവ്, ശിവൻ ഇവരൊക്കെ ഒരു സ്ഥാനങ്ങൾ, ഇന്ദ്രൻ, ചന്ദ്രൻ ഇതൊക്കെ ഓരോരോ സ്ഥാനങ്ങളാണ്. ഈ സ്ഥാനത്തിന് യോജ്യനായിട്ടുള്ള വ്യക്തി, അനുയോജ്യനായിട്ടുള്ള വ്യക്തി ഇല്ലെങ്കിൽ എന്താണ് ഭഗവാൻ സ്വയം ആ പദവി ഏറ്റെടുക്കും.
നേരത്തെ പഠിക്കുമ്പോൾ പറഞ്ഞു ബ്രഹ്മാവിന്റെ പദവിക്ക് അനുയോജ്യരായിട്ടുള്ള ആളില്ലാത്തപ്പോൾ ബ്രഹ്മാവിന്റെ പദവി ഭഗവാൻ തന്നെ സ്വയം ഏറ്റെടുത്തതായിട്ട് പറഞ്ഞു അല്ലെ. അതുപോലെ ഇവിടെ സൂര്യദേവന്റെ പദവി ഭഗവാൻ തന്നെ സ്വയം ഏറ്റെടുക്കുകയുണ്ടായി. അപ്പോ ഈ ദ്വീപുവാസികളൊക്കെ സൂര്യദേവനെ ആരാധിക്കുന്നതായിട്ട് പറഞ്ഞു. സൂര്യനാരായണൻ ഭഗവാൻ തന്നെ സൂര്യനായിട്ട് വരികയുണ്ടായതായിട്ട് പറയുന്നു. അപ്പൊ ആ പ്രാർത്ഥനകളാണ് ഇനി 5ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ പറപ്പെട്ടിട്ട് ഇപ്പോൾ അതിൽ പറയുന്ന പലർക്കും പൊതുവേ ഒരു ധാരണയുണ്ട് മറ്റുള്ള ദേവന്മാരൊക്കെ ഭഗവാന് തുല്യനാണെന്ന്. എന്താ ശാസ്ത്രങ്ങളിൽ ഇതിനെ കുറിച്ചിട്ട് പറയുന്നു. നാരായണ ഉപനിഷത്തിൽ പറയുന്നു നാരായണനിൽ നിന്നാണ് രുദ്രൻ ഉണ്ടായിട്ടുള്ളത്, നാരായണനിൽ നിന്നാണ് ബ്രഹ്മാവ് ഉണ്ടായിട്ടുള്ളത്, നാരായണനിൽ നിന്നാണ് ഇന്ദ്രനും ചന്ദ്രനും അഷ്ടവസുക്കളും എല്ലാം ഉണ്ടായിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ നേരത്തെ ഭഗവത്ഗീതയിലും പഠിക്കണ്ടേ. ഭഗവത്ഗീതയിലെ പറപ്പെട്ടില് 10:8 പഠിക്കുമ്പോൾ അഹം സർവസ്യ പ്രഭു പഠിക്കുമ്പോൾ പ്രഭുപാദർ അതിന്റെ പറപ്പെട്ടിൽ പറഞ്ഞു നാരായണനിൽ നിന്നും ബ്രഹ്മാവ് ഉണ്ടായി, രുദ്രൻ ഉണ്ടായി. ഇതൊക്കെ ഇവിടെയും പ്രഭുപാദരെ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ വേറെയും വൈദിക സ്മൃതികളിലും സാഹിത്യങ്ങളിലൊക്കെ പറയുന്നതിനെ കുറിച്ചും പറയുന്നു. ബ്രഹ്മാവ് ശംഭു ആരാണ്? മഹാദേവൻ. സൂര്യനും ഇന്ദ്രനുമെല്ലാം പരമദിവോത്കൃഷ്ണനായ ഭഗവാന്റെ ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണ്. ഇവിടെ പേര് പറഞ്ഞിട്ടില്ലാതെ മറ്റനേകം ദേവന്മാരുടെ കാര്യത്തിലും ഇത് സത്യമാണ്. ഭൗതിക പ്രപഞ്ചം സംഹരിക്കപ്പെടുമ്പോൾ നാരായണന്റെ ശക്തിയും വിഭിന്ന വിസ്തരണങ്ങൾ നാരായണൻ അനുസരിച്ചു. മറ്റു വാക്കുകളിൽ ദേവന്മാരെല്ലാം മരിക്കും, അവരുടെ ശിവശക്തി പിൻവലിക്കപ്പെടുകയും അവർ നാരായണന്റെ അലിഞ്ഞു ചേരുകയും ചെയ്യും. ദേവന്മാർക്ക് നമ്മളെ പോലെയല്ല അനേക വർഷങ്ങൾ ആയുസുണ്ട്, എന്നാൽ അവരും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകും. ആ പ്രളയം അല്ലെ, സമ്പൂർണ്ണ പ്രളയത്തിൽ എല്ലാ ഗ്രഹങ്ങളും എല്ലാം ഭഗവാനിലേക്ക് എത്തിച്ചു. ഭാഗിക പ്രളയം ഉണ്ടാകുമ്പോൾ പറയുന്നു ഭൂമിയും അതിന് താഴെയുള്ള ലോകം. എന്നാൽ സമ്പൂർണ്ണ പ്രളയം ഉണ്ടാകുമ്പോൾ മുഴുവൻ ഗ്രഹങ്ങളും എല്ലാം ഭഗവാനിലേക്ക് പോകും. ബ്രഹ്മാവടക്കം ഭഗവാനിലേക്ക് തിരിച്ചു. പറഞ്ഞു ഏകലേ ഈശ്വര കൃഷ്ണ ആരസപ്രഭു. ശാസ്ത്രങ്ങൾ പറയും ഒരേ ഒരു ഈശ്വരൻ മാത്രമേ ഉള്ളൂ, അത് കൃഷ്ണനാണ്. മറ്റുള്ളവരെല്ലാം കൃഷ്ണന്റെ സേവകരാണ്, ഭഗവാന്റെ സേവകർ. അതായത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞു ദേവന്മാർക്കൊക്കെ ആരാധനകൾ നടത്തുമ്പോൾ എന്താണ് ആ ദേവന്മാരൊക്കെ അത് ഭഗവാന് അവരുടെ ഈശ്വരൻ, അവരുടെ നേതാവ് ഭഗവാനാണ് അല്ലെ. ഓരോ ദേവന്മാരെ ആരാധിക്കുന്നത് എന്താണ് അവരുടെ എല്ലാം ആ ദേവനായിട്ട് കണക്കാക്കിയിട്ട് ആ ദേവൻ എല്ലാം സമർപ്പിക്കുന്നത്. ദേവന്മാര് അതൊക്കെ ഭഗവാനെ സമർപ്പിക്കും. ശാസ്ത്രങ്ങളിൽ പറയുന്നു ഭഗവത്ഗീതയിൽ 9:25 പറയുന്നു യാന്തി ദേവ വ്രതാദേവാൻ യാന്തി ഭക്തിയാചനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നു, ദേവന്മാരുടെ ലോകത്ത് പോകുമ്പോൾ ഭഗവാനെ ആരാധിക്കുന്നവർ ഭഗവത് ധാമത്തിലേക്ക്. അതുകൊണ്ട് വിഷ്ണു ഭഗവാൻ ദേവന്മാർക്ക് സമാനമെന്ന ആശയം ശാസ്ത്രങ്ങൾക്ക് വിധം ദേവന്മാർ പരമോന്നതരല്ല. ദേവന്മാരുടെ പരമോന്നതത്വം നാരായണ ഭഗവാന്റെ അഥവാ വിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണന്റെ കാരുണ്യത്തെ ആശ്രയിച്ചു. എല്ലാ ദേവീദേവന്മാരും ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ഭഗവാന്റെ നാമം നമുക്ക് കാണാൻ സാധിക്കും. മഹാദേവൻ നേരത്തെ നമ്മൾ എടുക്കുകയുണ്ടായി സംഘർഷണ ഭഗവാൻ അല്ലെ. സംഘർഷണ ഭഗവാനെ പൂജിക്കുകയാണ് ഉണ്ടായത് മഹാദേവൻ. നമ്മൾ നേരത്തെ ഭാരതവർഷത്തെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിന്റെ മുന്നേ ഇളാവൃത വർഷം അല്ലെ, അവിടെ മഹാദേവൻ സംഘർഷണ ഭഗവാനെ ആരാധിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്, പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതുപോലെ എല്ലാവരും ബ്രഹ്മാവായാലും ഭഗവാനെ ആരാധിക്കും, മറ്റുള്ള ദേവീദേവന്മാരും എല്ലാവരും ഭഗവാനെ ആരാധിക്കും, ഭഗവാന്റെ നാമം അല്ലെ. വിഡ്ഢികളായിട്ടുള്ള ആൾക്കാരാണ് ഈ ദേവന്മാരൊക്കെ ഭഗവാന് തുല്യനാണ്, അല്ലെങ്കിൽ ഭഗവാനേക്കാളും ശക്തരാണ്, അവരും ഒക്കെ ഭഗവാനാണെന്ന് കരുതും. ഓക്കെ, വാക്കുഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഇനി ഭഗവാനായിട്ടുള്ള സൂര്യദേവനായിട്ടുള്ള ഭഗവാനെ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതാണ് 5ാമത്തെ ശ്ലോകം. ഓക്കെ, എന്താണ് നാളത്തെ ക്ലാസ് നോക്കാം. നിരന്തരായ ജയ് ശ്രീ പ്രഭുപാദ് ജി ഗുരുമരാജ് ജയ് ഗുരുദേവ ഗുരുപ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. ഇന്നത്തെ സംശയം
ഹരേ കൃഷ്ണ. വാച്യകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദയ്ക്ക് ജയ്. ശ്രീ പ്രഭുപാദ്. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.